ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഇഷാസ് കിച്ചൻ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മലബാർ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്. സിമ്പിളായിട്ടും വളരെ ടേസ്റ്റിയുള്ള ഒരു സൂപ്പർ ബിരിയാണിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. 3 വലിയ ഉള്ളി, 5 തക്കാളി, 1 കിലോ അരി, ചപ്പ്, പുതിന, കറിവേപ്പില, തൈര്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗീ, ചിക്കൻ, പിന്നെ കുരുമുളക്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പോൾ നമ്മൾ അരി ഇപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്. അതിൽ കുക്കറിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് നമ്മുടെ നെയ്ച്ചോറ് റെഡിയാക്കിയെടുക്കാം. അതിന് ഞാനിവിടെ 1.25 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ഉള്ളിയും ഗരം മസാലയും ഇട്ട് കൊടുത്തു. നമ്മൾ അരി അളന്ന പാത്രത്തിൽ ലെവൽക്കാണ് വെള്ളം എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത പാത്രത്തിൽ 1.25 വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. കുറച്ച് എണ്ണ കൂടി ആഡ് ചെയ്തു മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. അതേ അടുപ്പിൽ നമുക്ക് മറ്റൊരു പാൻ വെച്ചിട്ട് നമുക്ക് മസാല റെഡിയാക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി തോന്നിയാൽ നമുക്ക് വലിയ ഉള്ളി, ഇവിടെ 3 വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ 1 കിലോ അരിയും 1 കിലോ ചിക്കനും വെച്ചിട്ടാണ് ഈ ബിരിയാണി തയ്യാറാക്കുന്നത് കേട്ടോ. മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പം നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി, ഞാനൊരു 5 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസ് തക്കാളിയാണ്, അത് ഇട്ടെടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ കുറച്ച് കുറവുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തു.
മസാല റെഡി ആയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. സിമ്മിലാക്കിയിട്ട് റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. മുഴുവൻ റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച ഗരം മസാല, ചപ്പും ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇവിടെ കാഷ്നട്ടും കിസ്മിസും ഇല്ല, അതുകൊണ്ടാണ് എല്ലാം ഉള്ളവർ അത് ഇട്ട് കൊടുക്കാം. നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്കിതിൻ്റെ മേലെ ഗരം മസാല പൊടിച്ചതും ചപ്പും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഗീ ആഡ് ചെയ്യാം. എല്ലായിടത്തുനിന്ന് ഗീ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മിൽമയുടെ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. അതില്ലാത്തവർക്ക് RKG, ഡാൽഡ അല്ലെങ്കിൽ നമ്മുടെ ഓയിൽ, സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റിയുള്ള അടിപൊളി മലബാർ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം, ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ കമൻസ് ബോക്സിൽ എഴുതാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്.